Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് ഗോൾഡൻ ഫ്രൈഡ് പ്രോൺസ് ഉണ്ടാക്കാം, അതായത് ബ്രോസ്റ്റഡ് പ്രോൺസ്. നല്ലൊരു സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണ് ഇത്. നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കന് പകരമായി ഈ ബ്രോസ്റ്റഡ് പ്രോൺസ് സെർവ് ചെയ്യാം. ഇഫ്താറിനെല്ലാം നല്ലൊരു സ്നാക്കായും ഇതിനെ നമുക്ക് സെർവ് ചെയ്യാം. ഈ ഗോൾഡൻ ഫ്രൈഡ് പ്രോൺസ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ 10-15 പ്രോൺസ് എടുത്തിട്ടുണ്ട്. വലിയ ചെമ്മീനാണ് ഇത്. ഇതിന്റെ മുകളിലെ ഷെല്ലെല്ലാം കളഞ്ഞ് ഡിവൈൻ ചെയ്തെടുക്കണം. ഇതിന്റെ വാലോടുകൂടെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഇതിലെ വെള്ളമെല്ലാം ഒരു ടിഷ്യൂ ഉപയോഗിച്ച് നമുക്ക് കളയാം. ഇനി ഇതിനെ നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 teaspoon കുരുമുളക് പൊടി ചേർക്കാം. അടുത്തതായി 1/2 teaspoon ഇഞ്ചി പേസ്റ്റ് ചേർക്കണം. ഇനി 1/2 teaspoon വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, ഇവ കൂടെ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പ്രോൺസിനെ കുറഞ്ഞത് 1.5 hours വെക്കണം. അതിനുശേഷം നമുക്ക് ഗോൾഡൻ പ്രോൺസ് റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, വളരെ സിമ്പിൾ ആയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. 4 times ഇതിനെ മാരിനേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് മാരിനേഷൻ ആണിത്. 1.5 hours ശേഷം നമുക്ക് സെക്കൻഡ് മാരിനേഷൻ ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ 1 muttu എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 3 tablespoons പാല് ചേർക്കാം. വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് എടുക്കാം. ഇതിനെ മുട്ടയുടെ മിക്സിലൊന്ന് മുക്കിയതിനു ശേഷം മൈദ കൊണ്ട് കവർ ചെയ്തെടുക്കാം. മൈദയെ ഓൾ പർപ്പസ് ഫ്ലോറോ ഉപയോഗിക്കാം. ഇതുപോലെ നമുക്ക് അടുത്ത പ്രോൺസ് എടുക്കാം. ഇതേയും മുട്ടയിൽ മുക്കിയതിനു ശേഷം ഓൾ പർപ്പസ് ഫ്ലോർ കൊണ്ട് കവർ ചെയ്യാം. ഇങ്ങനെ എല്ലാ പ്രോൺസും റെഡിയാക്കി വെക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പ്രോൺസിനെ കുറഞ്ഞത് 10 minutes എങ്കിലും വെക്കണം. 1.5 hours വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് സെക്കൻഡ് മാരിനേഷൻ ചെയ്യാം. വീണ്ടും നമ്മൾ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്രോൺസിനെ എടുത്ത് മുട്ടയുടെ മിക്സിലൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം വീണ്ടും മൈദ കൊണ്ട് കവർ ചെയ്ത് മാറ്റിവെക്കാം. ഇങ്ങനെ 3rd marination ചെയ്തെടുത്തിട്ടുള്ള പ്രോൺസിനെ നമുക്ക് 30 minutes വെക്കണം. അതിനുശേഷം നമുക്ക് അടുത്ത മാരിനേഷൻ ചെയ്യാം. 30 minutes ശേഷമുള്ള പ്രോൺസാണിത്. നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കി എടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് 1 ചെമ്മീൻ എടുക്കാം. നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിലൊന്ന് മുക്കിയെടുക്കണം. അടുത്തതായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. ഫ്ലേവേർഡ് ബ്രെഡ് ക്രംസ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്, കാരണം നമ്മൾ ഇതിൽ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഫ്ലേവേർഡ് ബ്രെഡ് ക്രംസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രോൺസ് ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ബ്രെഡ് ക്രംസ് കൊണ്ട് ഇതിനെ നന്നായി കവർ ചെയ്യണം. ഇതുപോലെ ഓരോ പ്രോൺസും നമുക്ക് കവർ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 1 cup ഓൾ പർപ്പസ് ഫ്ലോറും ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. അധികമുള്ള ബ്രെഡ് ക്രംസ് കളയണം, അല്ലെങ്കിൽ എണ്ണ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഓരോ പ്രോൺസായി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. ഇതിനെ ഒന്ന് തിരിച്ചിടാം. പ്രോൺസ് പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഏകദേശം 5-8 minutes കുക്കായി വന്നാൽ മതി മുഴുവനായിട്ടും. ഇതിന്റെ കവറിങ് ഗോൾഡൻ നിറമായി വരണം, അത്രമാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിടണം. നമ്മുടെ ഗോൾഡൻ പ്രോൺസ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബഞ്ച് കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. കിച്ചൺ ടിഷ്യൂയിലോട്ട് മാറ്റാം ഇതിനെ. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ ഗോൾഡൻ ഫ്രൈഡ് പ്രോൺസ് അല്ലെങ്കിൽ പ്രോൺസ് ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിനെ ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഇതിനെ നമുക്ക് നല്ലൊരു സ്നാക്കായോ സ്റ്റാർട്ടറോ ആയി സെർവ് ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്.